മുകളിലോട്ട് കുതിച്ച് വാതിൽ വഴി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് 1 mm തിക്നെസ്സുള്ള റബ്ബർ ഷീറ്റ് 4 വശത്തും വെച്ച് അമർത്തി അടയ്ക്കുക. 4 വശത്തും അത് വെച്ച് അടയ്ക്കണം. ചിലപ്പോൾ വെക്കുമ്പോഴത്തേക്കും വാതിൽ തിക്നെസ് ഉള്ളതുകൊണ്ട് അത് അടയത്തില്ല. അപ്പോൾ അതിൻ്റെ കട്ടളയുടെ ഒരു വശം സൈഡിൽ അത് ചെത്തിക്കൊടുക്കേണ്ടി വരും, ചെറുതായിട്ട് ചെത്തിക്കൊടുക്കേണ്ടി വരും, അത് ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് വാതിലടയ്ക്കാൻ പറ്റില്ല. അത് ആദ്യം ചെത്തി നമ്മൾ അതിനനുസരിച്ച് ചെത്തി വെക്കുകയാണെങ്കിൽ അടയ്ക്കാൻ പറ്റും. പിന്നെ ലോക്കിൻ്റെ ഉള്ളിലൂടെ കീ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അകത്ത് വെള്ളം കുതിച്ചു പോകും. അതിനുവേണ്ടി അതിൻ്റെ മുകളിൽ വെച്ച് ശരിക്ക് ചെയർനൈറ്റ്സ് അല്ലെങ്കിൽ ബ്ലൂ ടൈൽസ്, ചെയർസ് എന്ന ഷോപ്പെട്ടിൻ്റെ സൈഡിലേക്ക് അടിക്കുന്ന സ്വർണ്ണ അത് വെച്ച് അടിച്ച് ശരിക്ക് സീൽ ചെയ്യണം. ഇല്ലെങ്കിൽ കീ ഹോൾ വഴി കഴിയും. പിന്നെ തുറക്കുകയാണെങ്കിൽ അകത്തിനെ തുറക്കാൻ പറ്റുള്ളൂ ചെയ്യണം. ഇതല്ലെങ്കിൽ ഒറ്റ ഷീറ്റ് എടുത്ത് കംപ്ലീറ്റ് വാതിലിൻ്റെ മുകളിൽ താഴെ വരെ വെക്കുകയാണെങ്കിൽ ഈ കീ ഹോളിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ശരിക്കും പുറത്തുനിന്ന് വെച്ച് വലിച്ച് അമർത്തി അടയ്ക്കുക. അങ്ങനെയാണെങ്കിൽ കഥകളിലൂടെ അകത്തോട്ട് കയറത്തില്ല ഇതിൽ. അതുപോലെ ഇതിന് മുന്നേ ഇതുവരെ കയറിയെന്ന് ഏകദേശം അറിയുന്ന വിധത്തിലുള്ള എല്ലാ ജനലിൻ്റെയും എല്ലാ വാതിലിൻ്റെയും സൈഡുകളിൽ അങ്ങനെ വെച്ച് സീൽ ചെയ്യണം. ഒരു തരി പോലും ഇതില്ലാതെ ചുരുങ്ങിയത് വരുമ്പോഴെങ്കിലും ഉള്ള റബ്ബർ ഷീറ്റായിരിക്കണം അതിൽ കൂടുതൽ കതകിന് തുളയുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിനുള്ള റബ്ബർ ഷീറ്റായാലും കുഴപ്പമില്ല. എല്ലാ ഇതിലും ചെയ്ത് അത് വെള്ളം അകത്തോട്ട് കയറാത്ത പോലെ ഇതാക്കുന്നു. താഴെ അതുപോലെ ചിലയിടത്ത് താഴെ ഇത് കാണും, വീടിൻ്റെ വെള്ളം പുറത്തോട്ട് കഴുകി കളയാനുള്ള തുള കാണും. അത് നമ്മൾ ശരിക്ക് അടയ്ക്കണം. ഒരു തുള്ളി പോലും വെള്ളം വരാതെ തുണിയെ വല്ലതും വെച്ച് അതടയ്ക്കണം. അതിനുശേഷം ഒരു വിധത്തിലും താഴെയുള്ള വാതിലുകളോ ജനലുകളോ തുറക്കുക പാടില്ല, ഇറങ്ങാൻ പാടില്ല. 2 നിലയാണെങ്കിലും മുകളിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങാൻ ഒരു ഏണി വെച്ച് ഒരു എക്സിസ്റ്റ് ഉണ്ടാക്കിയിരിക്കണം വാതിൽ. ഒറ്റ നിലയാണെങ്കിലും മുകളിലൂടെ ഇറങ്ങാനുള്ള ഏതെങ്കിലും വാതിൽ വഴി ഉണ്ടാക്കി മുകളിൽ കൂടി നേരിട്ട് താഴോട്ട് ഇറങ്ങാനുള്ള ഒരു വഴി ഉണ്ടാകണം. ഏണി എന്തെങ്കിലും സംഘടിപ്പിച്ച് ഏണി വെച്ച് ചെയ്യാവും. അല്ലാതെ ഒരെണ്ണം തുറന്നാൽ തള്ളി അകത്തോട്ട് വെള്ളം വരും. അവ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ വെള്ളം അകത്ത് കയറുന്ന കുറച്ച് കാലത്തേക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും അകത്ത്. പിന്നെ ചിലർ പറഞ്ഞ് ഇതല്ല, നേരെ താഴെ നിന്നാണ് സ്റ്റെയർ കേസിൻ്റെ അവിടെ അകത്തുള്ള സ്റ്റെയർ കേസിൻ്റെ അകത്തേക്ക് താഴത്തുനിന്ന് ഫൗണ്ടൻ പോലെയാണ് ഭൂമിക്കടിയിൽ നിന്ന് വെള്ളം ടൈൽസിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നതെന്നാണ്. അത് താഴെ സാധാരണ ചെയ്യുന്ന പോലെ വെറുതെ സിമെൻ്റ് ഇട്ട് അതിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ശരിക്കും താഴെ കോൺക്രീറ്റ് ഇട്ട് വാർത്ത് വരികയാണെങ്കിൽ ഒരു പരിധി വരെ ഇതാക്കും. നമ്മൾ അത് പുതിയ പണിയുന്നതിനേ പറ്റുള്ളൂ. പുതിയ പണിയാകുമ്പോഴത്തേക്ക് ഓരോ മുറിയുടെയും താഴെ കിട്ടുന്ന വിഭജിച്ച് കിട്ടുന്ന അവിടെ 1-2 ഇഞ്ച് ശരിക്കും കനത്തിൽ തന്നെ കോൺക്രീറ്റ് ഇട്ട് വാർത്ത് 1 ഇഞ്ച് പോലും ചില ഇട പോലും വിടാതെ എല്ലാ മുറികളും വാർത്തിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് മുകളിലോട്ട് വെള്ളം കയറില്ല. അല്ലാതെ എങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വെള്ളം അകത്ത് താഴ്ന്ന് കയറും. കാരണം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായും അടിവഴി വെള്ളം കയറി മുകളിലോട്ട് കയറും. അപ്പോൾ അതാ പ്രധാനം ശ്രദ്ധിക്കണം. പുതിയ വീടുകൾ പണിയുകയാണെങ്കിൽ താഴെ ഓരോ മുറിയുടെയും ചുറ്റും അകത്ത് കോൺക്രീറ്റ് വാർക്കുക തന്നെ ചെയ്യണം. മുകളിൽ വാർക്കുന്നതിന് വാർത്തിട്ട ശേഷം ഓരോ അരികും ഒട്ടും ഇടവിടാതെ അകത്തുനിന്നും മുകളിലോട്ട് വെള്ളം തള്ളി വരാതെ വിധത്തിൽ വാർത്ത് വെക്കുകയാണെങ്കിൽ അതൊരു പരിധിവരെ നമുക്ക് ഇതാക്കാൻ പറ്റും. അല്ലെങ്കിൽ സാധാരണ സിമെൻ്റ് ഇട്ട് അതിന് മുകളിൽ ടൈൽ ഒട്ടിക്കുകയാണെങ്കിൽ ചുറ്റുപാട് വെള്ളം കയറുമ്പോഴത്തേക്കും അടിവഴി കയറി വെള്ളം മുകളിലോട്ട് അകത്തോട്ട് കയറും. അതും കൂടെ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അതൊന്ന് എങ്ങനെയാണ് ചെയ്ത് നോക്കൂ. ഫോൾമേക്ക്